വടക്കാഞ്ചേരിയിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി LDF സ്ഥാനാർത്ഥി. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ മണ്ഡലത്തിൽ പ്രചരണ പരിപാടികൾക്കും തുടക്കമായി. ചുവരെഴുത്തുകൾ ഉൾപ്പെടെയും ആരംഭിച്ചു കഴിഞ്ഞു. വടക്കാഞ്ചേരിയിൽ പ്രമുഖ നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും അണിനിരന്ന LDFന്റെ റോഡ് ഷോയും സംഘടിപ്പിച്ചു. നിലവിലെ MLA ആയ സേവ്യർ ചിറ്റിലപ്പിള്ളി നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന മുന്നേറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രചരണം സജീവമാക്കുകയാണ് ഇടതുമുന്നണി. അതുകൊണ്ട് തന്നെ വടക്കാഞ്ചേരിയിൽ LDFന് തുടർച്ചയുണ്ടാകുമെന്ന പ്രതീക്ഷയിലുമാണ് മുന്നണി. വരും ദിവസങ്ങളിൽ മറ്റ് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതോടെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനും ചൂടേറും. അഭിവാദ്യം ചെയ്തുകൊണ്ട്